ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ രാജേഷ് കുമാർ. ഇന്ന് മനുഷ്യരിൽ കാണുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളിൽ ഒന്നാണ് കൂർക്കം വലി. കൂർക്കം വലി കൊണ്ട് ബുദ്ധിമുട്ടുന്നത് അവരല്ല, അവരോടൊപ്പം മുറിയിൽ കിടന്നുറങ്ങുന്ന, ഒരുപക്ഷെ കൂർക്കം വലിക്കുന്ന ഒരു ഭർത്താവ് കാരണം ബുദ്ധിമുട്ടുന്ന ഭാര്യയോ, ഇല്ലെങ്കിൽ പ്രവാസികളുടെ സിറ്റുവേഷൻ നിങ്ങൾക്കറിയാം. ഒന്നിലധികം പേർ ഒരു മുറിയിൽ താമസിക്കുന്നുണ്ട്. അവരിൽ ഇപ്പോൾ ഒരാൾ കൂർക്കം വലിക്കുന്നവരാണെങ്കിൽ മറ്റുള്ളവർ അനുഭവിക്കുന്ന ദുരിതം എത്രത്തോളം വലുതാണ് എന്ന് നിങ്ങൾക്കറിയാം. സോ ഇത്തരത്തിൽ ഒരു എന്താ പറയുക, ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു മേജർ ഇഷ്യൂ തന്നെയാണ് കൂർക്കം വലി. കൂർക്കം വലിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്തൊക്കെയെന്ന് നമുക്ക് നോക്കാം. കൂർക്കം വലി സാധാരണഗതിയിൽ പുരുഷന്മാരിലാണ് സ്ത്രീകളെ അപേക്ഷിച്ച് കൂടുതൽ കാണുന്നത്. എന്നാൽ സ്ത്രീകളിൽ കാണുന്നില്ല എന്ന് അർത്ഥമില്ല. കൂർക്കം വലിയുടെ കാരണം എന്ന് പറയുന്നത് നമ്മുടെ വായ്ക്കുള്ളിലുള്ള മസിലുകൾ ഉറക്കത്തിൽ റിലാക്സ് ആകുന്നു. സാധാരണഗതിയിൽ ആദ്യത്തെ ഒരു സ്ലീപ്പ് ഉണ്ട്, അത് കഴിഞ്ഞിട്ട് നമ്മൾ ഡീപ്പ് സ്ലീപ്പിലേക്ക് പോകുമ്പോൾ, കടുത്ത ഉറക്കത്തിലേക്ക് പോകുമ്പോൾ നമ്മുടെ വായ്ക്കുള്ളിലുള്ള മസിലുകൾ റിലാക്സ് ആകുന്നു. നമ്മുടെ അതായത് അണ്ണാക്കിന്റെ ഭാഗത്ത്, അതായത് നമ്മുടെ നാക്കിന്റെ മുകളിൽ ഭാഗത്തുള്ള സോഫ്റ്റ് പാലറ്റ് ഏരിയയിലുള്ള മസിലുകളും തൊണ്ടക്കുഴിയിലെ മസിലുകളും റിലാക്സ് ആകുന്നു. ഈ റിലാക്സ് ആകുമ്പോൾ ഇവ അകത്തേക്ക് പ്രസ് ചെയ്യുന്നു. ഇങ്ങനെ ശ്വാസകോശത്തിന് ചെറിയ തടസ്സം വരുന്നു. ശ്വാസം എടുക്കുന്നതിൽ തടസ്സം വരുമ്പോൾ നമ്മൾ വളരെ ഫോഴ്സ്ഫുള്ളി ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും പുറത്തേക്ക് വിടുകയും ചെയ്യുന്നു. ഈ സമയത്ത് ഈ ഭാഗത്തുള്ള മസിലുകൾക്കുണ്ടാകുന്ന വൈബ്രേഷനാണ് നമ്മൾ സാധാരണ കൂർക്കം വലി എന്ന് പറയുന്നത്. കൂർക്കം വലിയുടെ ശബ്ദം നിങ്ങൾക്കറിയാം. ചിലരിൽ പൂച്ച കരയുന്നത് പോലെ ആയിരിക്കാം, ചിലരിൽ അറക്കവാൾ കൊണ്ട് വലിക്കുന്നത് പോലുള്ള ശബ്ദമായിരിക്കും. ഇത്തരത്തിൽ പല തരത്തിലുള്ള പ്രസന്റേഷൻ കാണാറുണ്ട്. കൂർക്കം വലി കോമൺ ആയിട്ട് ഉണ്ടാകുന്നതിന്റെ ചില കാരണങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് അമിതവണ്ണമാണ്. പ്രത്യേകിച്ച് കഴുത്തിന് ചുറ്റും അമിതമായി വണ്ണമുള്ളവർക്ക്, അതുപോലെ ശരീരത്തിൽ അമിതമായി കൊഴുപ്പ് അടിഞ്ഞുകൂടിയിട്ടുള്ളവർക്കും, തൊണ്ടയിലുള്ള സ്ട്രക്ചേഴ്സ്, അതായത് തൊണ്ടക്കുഴിക്ക് ചുറ്റുമുള്ള മസിൽസിൽ കൊഴുപ്പ് വന്ന് അടിഞ്ഞിട്ട് ആ ഭാഗത്ത് കംപ്രഷൻ വരാനുള്ള സാധ്യതയുണ്ട്. ഇത് ഏറ്റവും കൂടുതൽ കൂർക്കം വലി ഉണ്ടാകുന്നതിന്റെ കാരണമാണ്. രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നത് മദ്യപാനം തന്നെയാണ്. രാത്രികളിൽ, പ്രത്യേകിച്ച് വൈകുന്നേരം ഉറങ്ങുന്നതിന് ഒരു 3 മണിക്കൂറിനകത്ത് വെച്ച് മദ്യപിക്കുന്നവരിൽ തൊണ്ടയിലുള്ള മസിൽസ് റിലാക്സ് ആവാനുള്ള സാധ്യത കൂടുതലാണ്. മറ്റൊന്ന്, നമ്മുടെ ശ്വാസകോശത്തിലേക്ക് ചെറിയ തടസ്സങ്ങൾ വന്നാൽ അത് ഓവർകം ചെയ്ത് ശ്വാസം ഉള്ളിലേക്കും പുറത്തേക്കും എടുക്കുന്നതിന് നമ്മുടെ ശരീരത്തിന് ഒരു കഴിവുണ്ട്. എന്നാൽ മദ്യപിക്കുന്നവർക്ക്, മദ്യത്തിന് ലഹരിയിലാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ കഴിവ് കുറവായിരിക്കും. ഇതും കൂർക്കം വലിയുടെ ഒരു പ്രധാന കാരണമാണ്. മറ്റൊന്ന്, പതിവായി മലർന്നു കിടന്ന് ഉറങ്ങുന്നവർ. അതായത് മലർന്നു കിടന്ന് ഉറങ്ങുന്നവർക്ക് നമ്മുടെ നാക്കിന് മുകളിലും അതുപോലെ തൊണ്ടക്കുഴിയിലുമുള്ള മസിലുകൾ താഴേക്ക് പ്രസ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതായത് നമ്മുടെ ഗുരുത്വാകർഷണ ബലത്തിലേക്ക് താഴേക്ക് അത് പ്രസ് ആകാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെ സംഭവിക്കുന്നതും പലപ്പോഴും ഈ ഒരു പ്രശ്നം ഉണ്ടാക്കാം. അതായത് നമ്മുടെ ശരീരത്തിന് ആവശ്യത്തിനുള്ള വെള്ളം കുടിക്കാത്തവർക്കും ഈ പറഞ്ഞ പ്രശ്നം ക്രിയേറ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതായത് അവർക്ക് മൂക്കിനകത്തുണ്ടാകുന്ന ചെറിയ സ്രവങ്ങൾ വളരെ സ്റ്റിക്കി ആവാനുള്ള സാധ്യതയുണ്ട്. വെള്ളം കുടിക്കുന്നുണ്ടെങ്കിൽ ഇവ വളരെ ലൂസായിരിക്കും. കിടക്കുന്ന സമയത്ത് മൂക്കിനകത്തുണ്ടാകുന്ന ചില സ്രവങ്ങൾ സ്റ്റിക്കി ആണെങ്കിൽ അതും കൂർക്കം വലി ഉണ്ടാകാനുള്ള കാരണമാണ്. മറ്റൊന്ന്, അലർജി രോഗങ്ങൾ. വിട്ടുമാറാത്ത അലർജി രോഗങ്ങൾ, സൈനസൈറ്റിസ്, ഇതെല്ലാം തന്നെ കൂർക്കം വലി ഉണ്ടാക്കുന്നുണ്ട്. മറ്റൊരു പ്രധാന കാരണം എന്ന് പറയുന്നത്, രാത്രി കിടക്കുമ്പോൾ ഒരു ഗ്ലാസ് പാല് കുടിച്ചിട്ട് കിടക്കുന്ന സ്വഭാവമുള്ളവരാണ് നമ്മൾ മലയാളികൾ. പാല്, അതായത് പാലിലുള്ള പ്രോട്ടീനായ ലാക്ടോസിന്റെ ഇൻടോളറൻസ് ഉള്ളവരാണെങ്കിൽ, അതായത് ലാക്ടോസ് അലർജി ഉള്ളവർക്കും വായ്ക്കുള്ളിലുള്ള മസിലുകൾ ചെറിയ ഇൻഫ്ലമേഷൻ വരാനുള്ള സാധ്യതയുണ്ട്. ഇത് നിങ്ങൾക്ക് കൂർക്കം വലി ക്രിയേറ്റ് ചെയ്തു എന്ന് വരാം. റെഡ് മീറ്റ്, അതായത് ബീഫോ മട്ടണോ പോലുള്ള ഇറച്ചികൾ കൂടുതൽ കഴിക്കുന്നവരാണെങ്കിൽ, അത് രാത്രി ഒരുപക്ഷെ നമ്മൾ കഴിക്കുന്നുണ്ടെങ്കിൽ അത് തൊണ്ടക്കുഴിയിൽ ഇൻഫ്ലമേഷൻ ക്രിയേറ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. മസിലുകൾക്ക് ഇൻഫ്ലമേഷൻ വരും. കാരണം ഇവയ്ക്കുള്ളിലുള്ള സാച്ചുറേറ്റഡ് ഫാറ്റ്, അമിതമായി വണ്ണമുള്ളവരിൽ സംഭവിക്കുന്ന ഇതാണ്. സാച്ചുറേറ്റഡ് ഫാറ്റ്സ് വായ്ക്കുള്ളിലും തൊണ്ടയിലുമുള്ള മസിൽസിന് ഇൻഫ്ലമേഷൻ ഉണ്ടാക്കും. ഇതും കൂർക്കം വലിക്ക് കാരണമാണ്. ഞാൻ മേൽപ്പറഞ്ഞ കാരണങ്ങൾ ഒഴിവാക്കിയാൽ തന്നെ നിങ്ങൾക്ക് കൂർക്കം വലിയുടെ സാധ്യത നന്നായി കുറയും. അതിന്റെ കാരണം എന്ന് പറയുന്നത്, ഞാൻ പറഞ്ഞല്ലോ, പൊണ്ണത്തടി ഉള്ളവർക്ക് കൃത്യമായി വ്യായാമം ചെയ്യുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ശരീരഭാരത്തിന്റെ 10% വരെ കുറയ്ക്കുന്നുണ്ടെങ്കിൽ കൂർക്കം വലി തനിയെ കുറയുന്നത് കാണാം. അപ്പോൾ ഒരു സംശയം വരാം, മെലിഞ്ഞിരിക്കുന്നവർക്കും വരുന്നുണ്ടല്ലോ കൂർക്കം വലി എന്നൊരു സംശയം തോന്നാം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ മലർന്നു കിടന്ന് ഉറങ്ങുന്ന ശീലം കൂടുതലുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു സൈഡിലേക്ക് ചരിഞ്ഞു കിടന്ന് ഉറങ്ങാൻ ശീലിക്കുക. അതുപോലെ തന്നെ നീളമുള്ള തലയണ നിങ്ങൾ ചരിഞ്ഞു കിടന്നിട്ട് ഒരു വശത്ത് വയ്ക്കുന്നത് പലപ്പോഴും നിങ്ങൾ തിരിഞ്ഞു കിടക്കാതിരിക്കാൻ ഒരു കാരണമാണ്. ചരിഞ്ഞു കിടക്കുന്നവർക്ക് കൂർക്കം വലിയുടെ സാധ്യത വളരെ കുറയും. മറ്റൊന്ന്, നാം കിടക്കുമ്പോൾ പാല് കുടിച്ചിട്ട് കിടക്കുന്ന ടെൻഡൻസി ഉള്ളവർ പാല് മാറ്റിയിട്ട് സോയാബീൻ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. സോയാബീൻ ഏറ്റവും നല്ല ഒരു വെജിറ്റബിൾ പ്രോട്ടീനാണ്.
അത് നിങ്ങൾക്ക് ലാക്ടോസ് ഇൻടോളറൻസിന്റെ ഇൻഫ്ലമേഷൻ ക്രിയേറ്റ് ചെയ്യുകയില്ല. രാത്രി കിടക്കുമ്പോൾ 2 ഗ്ലാസ് ചെറു ചൂടുവെള്ളം കുടിച്ചിട്ട് കിടക്കുന്നത് അലർജി ടെൻഡൻസി കുറയ്ക്കാൻ സഹായിക്കും. ഇതും കൂർക്കം വലി കുറയാൻ സഹായിക്കും. മറ്റൊരു പ്രധാന കാരണം, നിങ്ങൾ ഉപയോഗിക്കുന്ന തലയണ പഴയതാണെങ്കിൽ അതും നിങ്ങൾക്ക് കൂർക്കം വലിക്ക് കാരണമാകാം. എങ്ങനെയാണ് എന്ന് നിങ്ങൾക്ക് സംശയം തോന്നാം. മറ്റൊന്നുമല്ല, നിങ്ങളുടെ തലയിൽ നിന്നും പൊഴിഞ്ഞു വീഴുന്ന താരനും വിയർപ്പും അതുപോലെ പൊടിയും മറ്റു ഫംഗസുകളും കൊണ്ട് നിങ്ങളുടെ തലയണയ്ക്കുള്ളിൽ, അതായത് ഒരു 3 മാസത്തിന് മുകളിൽ പഴക്കമുള്ള തലയണയ്ക്കുള്ളിൽ ഞാൻ ഈ പറഞ്ഞ ഘടകങ്ങൾ വളരെ നിറഞ്ഞിരിക്കും. ഇവ നിങ്ങൾക്ക് കൂർക്കം വലിക്കും അലർജിക്കും ഒരു പ്രധാന കാരണമാണ്. സോ ഇത്തരത്തിലുള്ള ഘടകങ്ങൾ ഒഴിവാക്കുക. ചിലതരത്തിലുള്ള ഭക്ഷണങ്ങൾ കൂർക്കം വലി കുറയ്ക്കാൻ സഹായിക്കും. ഒന്ന്, ഞാൻ പറഞ്ഞല്ലോ, വെള്ളം ധാരാളം കുടിക്കുക. രാത്രി കിടക്കുന്നതിന് മുമ്പ് 2 ഗ്ലാസ് വെള്ളം കുടിക്കുക, ശരീരത്തിനെ ഹൈഡ്രേറ്റ് ചെയ്യുക. മറ്റൊന്ന്, രാത്രിയിലുള്ള മദ്യപാനം ഒഴിവാക്കുക. അതായത് നിങ്ങൾ ഉറങ്ങുന്നതിന് 5 മണിക്കൂർ മുൻപെങ്കിലും മദ്യപാനം അവസാനിപ്പിച്ചിരിക്കണം. എങ്കിൽ അത് കൂർക്കം വലി കുറയാൻ സഹായിക്കും. മറ്റൊന്ന്, നിങ്ങൾക്ക് മഞ്ഞൾ കഴിക്കുന്നത് അലർജി കുറയ്ക്കുന്നതിന് വളരെ നല്ലതാണ്. അതിൻ്റെ ഒരു കോമ്പിനേഷൻ പറഞ്ഞു തരാം. റെസ്പിറേറ്ററി ട്രാക്റ്റിൽ, അതായത് നമ്മുടെ വായിലും തൊണ്ടയിലുമുള്ള ഇൻഫ്ലമേഷൻ കുറയ്ക്കുന്ന പ്രധാന ഭക്ഷണങ്ങളാണ് തേന്, മഞ്ഞൾ എന്നിവ. ദിവസവും രാവിലെയും വൈകിട്ടും ഒരു 1/2 ടീസ്പൂൺ തേനിൽ പൊടിപ്പിച്ച മഞ്ഞൾ ഒരു 2-3 നുള്ള് മിക്സ് ചെയ്ത് നിങ്ങൾ കഴിച്ചു നോക്കൂ. നിങ്ങൾക്ക് കൂർക്കം വലി കുറഞ്ഞു വരുന്നത് കാണാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഞ്ചി കഴിക്കുന്നത് വളരെ നല്ലതാണ്. ദിവസവും നിങ്ങൾ ഇഞ്ചി ഒരു ഇഞ്ച് നീളത്തിലുള്ള ഇഞ്ചി നിങ്ങൾ അരഞ്ഞ് 1 ഗ്ലാസ് വെള്ളത്തിൽ തിളപ്പിച്ച് കഴിക്കുക. അത് നിങ്ങൾക്ക് സ്നീസിങ് അതുപോലെ കൂർക്കം വലിയും കുറയാൻ സഹായിക്കും. പാലിന്റെ ഉപയോഗം പരമാവധി കുറയ്ക്കുക. കട്ടൻ ചായ കഴിക്കുന്നത് കൂർക്കം വലി കുറയുന്നതായി കണ്ടിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ ഇഞ്ചിയും കട്ടൻ ചായയും കോമ്പിനേഷൻ ആണെങ്കിൽ ഏറ്റവും ഉത്തമം. ഇത് മാത്രമല്ല, നമുക്ക് ചെറിയ ഉള്ളി കഴിക്കുന്നത് പൊതുവെ റെസ്പിറേറ്ററി ട്രാക്റ്റിലുള്ള അലർജി കുറയാൻ സഹായിക്കും. ഇത് നിങ്ങൾക്ക് കൂർക്കം വലി ഓട്ടോമാറ്റിക്കലി കുറയ്ക്കും. ഈ ഒരു ഇൻഫർമേഷൻ ഒരുപാട് പേർക്ക് പ്രയോജനപ്രദമാവും. അതുകൊണ്ട് ഇത് നമ്മുടെ പ്രവാസികൾക്ക് വേണ്ടിയും നമ്മുടെ എല്ലാ കുടുംബങ്ങൾക്ക് വേണ്ടിയും ഷെയർ ചെയ്യുക. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയവുമായി കണ്ടുമുട്ടാം. ബൈ.